സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈപോഡ് അൺബോക്സ് ചെയ്യലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിൽ അൺബോക്സിങ് വീഡിയോ വരുന്നത്. നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. ഞങ്ങൾ പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്. പിന്നെ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ആണ് വലിച്ചൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. അതാണ് വല്ല ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതേപടി പാക്ക് ചെയ്ത് തിരിച്ചു വിടാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബില്ലാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ബില്ല് എങ്ങനെയും ഇത് മാറ്റി വെക്കാം. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. പേപ്പർ തുറന്ന് ഇത് നമ്മൾ സാധനം തുറന്നിട്ടുണ്ട്. നമുക്കിത് പുറത്തെടുക്കാം. ഇത് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബാഗും തന്നിട്ടുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അത്യാവശ്യം നല്ല ബാഗാണെന്ന് തോന്നുന്നു. അതെ, ഇങ്ങനെയാണ് നമ്മൾ സാധനം വന്നേക്കണം. ചെറിയ പാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്നും പൊട്ടിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ആമസോൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് നമ്മുടെ എത്രത്തോളം നമുക്ക് ഇങ്ങനെ കൂട്ടാൻ നോക്കാം. എത്ര നീട്ടാൻ പറ്റും. അപ്പോൾ ക്യാമറ ഉള്ളവർ ഇവിടെയാണ് വെക്കാം. ക്യാമറ ഇല്ലാത്തവർ ഇതെന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഹോൾഡർ മേടിച്ചിട്ട് അത് വെക്കും. 1500 ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ള അത് മേടിക്കാം. അപ്പോൾ നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഒട്ടും കാനില്ല. പിന്നെ ആകെ കാനുള്ളത് ഈ ഭാഗത്ത് മാത്രമായിട്ടാണ്. പിന്നെ റൊട്ടേറ്റ് ചെയ്യാൻ നല്ലോണം പറ്റും. ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യാം. അതിനു മുമ്പ് വേറൊരു കാര്യം പറയാണ്ട്, ഇതേപോലത്തെ അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.